ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം 9ാം ദിവസത്തിലേക്ക് വന്നു. അത് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മള് മരണസമയം എങ്ങനെയാണ് ഓസ്പിഷ്യസ് ആക്കുന്നത് എന്ന് നമ്മൾ അറിഞ്ഞു അല്ലെ. മരണസമയത്ത് നമ്മൾ എന്താണോ സ്മരിക്കുന്നത്, അടുത്ത ജന്മം അതേ ഭാവത്തിൽ ജനിക്കുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവര് ഭഗവാന്റെ അടുത്തെത്തും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തുടർച്ചയായിട്ട് ഭഗവത് സേവനം ചെയ്യുക. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാൻ കഴിയണം. അങ്ങനെയുള്ള ഒരു ഭക്തന് എളുപ്പമാണ് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. പല യോഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അതില് ഭക്തിയോഗമാണ് ഈസി ആയിട്ടുള്ള പ്രോസസ്സ്. ഇപ്പോ വേദങ്ങളിലും ഭാഗവതത്തിലും പറയുന്ന ആധ്യാത്മിക ലോക വിവരണം ഒരു ഗ്രാഫിക് പ്രസന്റേഷനിലൂടെ അല്ലെ, ഗോലോക ചാർട്ട് ഒന്ന് വേഗത്തിലൊന്ന് ഓടിച്ചു നോക്കി അല്ലെ മനസ്സിലാക്കി. ഈ അധ്യായം രാജവിദ്യ രാജഗുഹ്യയോഗം, ഭഗവത്ഗീതയിലെ ഏറ്റവും മഹനീയമായ അധ്യായം എന്ന് വേണമെങ്കിൽ പറയാം. 3 നിലവാരത്തിലുള്ള രഹസ്യങ്ങളുണ്ട് ഭഗവത്ഗീതയില്. ഇപ്പോ എന്താണ് രഹസ്യമായത്, തരമായത്, രഹസ്യതമമായത്, ടോപ്പ് മോസ്റ്റ് സീക്രട്ട് അല്ലെ. ഇത് ഹൈലി കോൺഫിഡൻഷ്യലാ. ഇവിടെ എഴുതിണ്ടല്ലേ, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളജ് ആണ് ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം. ഇത് ആർക്കൊക്കെ മനസ്സിലാവും, ആർക്കൊക്കെ മനസ്സിലാവില്ല എന്ന് ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ച് പറയും. ഭൗതിക ലോകത്ത് ആരാണ് മൂഢൻ, ആരാണ് മഹാത്മാവ് എന്നൊക്കെ പറയും. ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഭഗവത് പ്രാപ്തിക്കായിട്ട് ഏറ്റവും എളുപ്പമുള്ള 4 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഏറ്റവും എളുപ്പമാണ്, അത് ചെയ്യേ വേണ്ടൂ. ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകളാണ് അല്ലെ ഭഗവാൻ ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കണത്. അപ്പോ ഓരോ അധ്യായം വരാൻ നമുക്ക് ആകാംക്ഷയുണ്ടാവും അല്ലെ. 1ാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. ശ്ലോകത്തിന്റെ താല്പര്യം. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. ഭഗവാനും ഭക്തനുമായിട്ടുള്ള ആ കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടല്ലോ, അത് വളരെ ഗോപ്യമാണ്, ഗുഹ്യമാണ്. അസൂയയില്ലാത്ത ജിജ്ഞാസു ആയിട്ടുള്ളവര് എന്ന് അനസൂയ എന്നുള്ള ഒരു പദം ഈ ശ്ലോകത്തിലുണ്ട്. ഇതുവരെ പറഞ്ഞതിനെക്കാട്ടൊക്കെ രഹസ്യങ്ങളായിട്ടുള്ള വിഷയങ്ങള് ഉപദേശിച്ചുകൊണ്ട് ഇങ്ങനെ തുടരാണ്. ഒരു വ്യക്തി ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെയാണ് ബോധവാനായി തീരുന്നത്. അപ്പൊ ഭക്തരുടെ മനോഭാവവും ആത്മാർത്ഥതയും ഭഗവാനെ അറിയാം. അതുകൊണ്ട് ജ്ഞാനം നേടാനുള്ള ബുദ്ധിശക്തിയും ഭഗവാൻ തന്നെയാണ് ലഭ്യമാക്കുക എന്നാണ്. ഹൃദയ മാലിന്യങ്ങളൊക്കെ നീങ്ങണം. അപ്പോഴാണ് നമുക്ക് ഈ കൃഷ്ണശാസ്ത്രം നന്നായി ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. രഹസ്യങ്ങള് 3 തരണ്ടെന്ന് പറഞ്ഞു. അതില് ഗുഹ്യമായ രഹസ്യം ഏതാണെന്നോ, നമ്മള് ആത്മാവാണ് എന്നുള്ളതാണ്. ഗുഹ്യതരമായിട്ടുള്ളതോ, നമ്മൾ ഭഗവത് അംശമാണ് എന്നുള്ളതാണ്. ഗുഹ്യതമമായതോ,
എങ്ങനെ ഭഗവാനോട് ചേരാം എന്നുള്ളതാണ്. രണ്ടാമത്തെ ശ്ലോകം. രാജ്യവിദ്യാ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഈ രാജവിദ്യ, കിങ് ഓഫ് നോളജ് എന്നുള്ള ആ ജ്ഞാനം, അതിൻ്റെ വിശേഷതകളാണ് ഇവിടെ പറയുന്നത്. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമാണ്. രഹസ്യം എന്ന് പറഞ്ഞാല് എല്ലാരോടൊന്നും പറയാൻ പാടില്ലാത്തത് എന്നാണ് അല്ലെ. അതിന് അർഹതയുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ടതുള്ളൂ. അതാണ് രഹസ്യം. അല്ലാതെ ആരോടും പറയാതെ വെക്കേണ്ടത് അങ്ങനെയല്ല. ഏറ്റവും പവിത്രമായതാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതിനാൽ ധർമ്മത്തിന്റെ പരിപൂർണതയാണ് ഇത്. ശാശ്വതമാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. സുസുഖം എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ലഭിക്കുന്ന സുഖം. ഇതുവരെ ഭഗവത്ഗീതയിൽ പറഞ്ഞ എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രത്ന ചുരുക്കമായിട്ട് ഈ അധ്യായത്തെ രാജവിദ്യ എന്ന് വിളിക്കാം. വിവിധ തത്വസംഹിതകള്, വേദങ്ങള്, അവയുടെയൊക്കെ സൂക്ഷ്മ പഠനം കൊണ്ട് നേടാവുന്ന ജ്ഞാനത്തിന്റെ സത്ത് ഈ ഒരു അധ്യായം, രാജവിദ്യ എന്നുള്ള ഈ അധ്യായത്തിലുണ്ട്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നുള്ള അറിവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാല് ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമാണ് എന്ന്. ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനം തന്നെയാണ് അല്ലെ. ജ്ഞാനത്തിന്റെ കിങ് ഓഫ് നോളജ്. പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ പറയും, ആചാര്യവാൻ പുരുഷോ വേദ. വിശിഷ്ടരായിട്ടുള്ള ആചാര്യന്മാരുടെ സഹവാസം കൊണ്ട് വേദങ്ങൾ പഠിക്കോ വിദ്യ അഭ്യസിക്കോ ചെയ്യാത്തവർക്കും സാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അറിവ് നേടാൻ സാധിക്കും എന്നാണ്. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഭക്തിയുത സേവനത്തില് വിശ്വാസമില്ലാത്തവര്, അവർക്ക് ഭഗവാനെ കിട്ടില്ല. അവര് പിന്നെ ഈ ജനിമൃതികളാകുന്ന ഈ ചക്രത്തിൽ ഇങ്ങനെ കുരുങ്ങിക്കിടക്കും. ആധ്യാത്മിക പാതയിലേക്ക് വരുന്നതിന്റെ ലക്ഷ്യം അറിയണം. ആദ്യം ഭഗവാനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടെ അല്ലാതെ മറ്റെന്തോ ആഗ്രഹിച്ച് ഭഗവത്ഗീത പഠിക്കരുത്. ഭൗതിക നേട്ടങ്ങൾക്കായിട്ടല്ല നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്. ഭഗവാനെ കുറിച്ച് അറിയണം അല്ലെ, പൂർണ്ണജ്ഞാനം നേടണം. അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണം. അവിശ്വാസികൾക്ക് ഭക്തിയുത സേവനത്തിൽ ഒരിക്കലും ഏർപ്പെടാൻ സാധിക്കില്ല. ഭക്തന്മാരുടെ സമ്പർക്കത്താലാണ് നമുക്ക് ഭഗവാനോട് വിശ്വാസം ഉണ്ടാവുന്നത്, ശ്രദ്ധ ഉണ്ടാവുന്നത്. ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയും എന്നുള്ള ഉറച്ച ബോധം, അതാണ് വിശ്വാസം. അങ്ങനെ വിശ്വാസപൂർവം ഭഗവത് സേവനം ചെയ്യുക. ഗുരു, ശാസ്ത്രം, സാധു, ഇത് മൂന്നും പരിശോധിച്ച് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ചെയ്താൽ മതി. അല്ലാതെ ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും വേണ്ട. ഇപ്പൊ ഒരു ഡോക്ടർ നമുക്ക് മരുന്ന് തന്നു വിചാരിക്കുക. അപ്പൊ നമ്മൾ ഒന്നും കൂടെ രണ്ടാമതൊരു ഡോക്ടറോടും കൂടെ ചോദിക്കും അല്ലെ. പിന്നെ വേണമെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം അല്ലെ, ബുക്സ് ഒക്കെ നോക്കാം. അങ്ങനെ ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ ചെയ്താൽ മതി. അപ്പൊ അന്യഥ പാതിത്യ ശങ്കയ എന്ന് നാരദ ഭക്തിസൂത്രം പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അധപ്പതിക്കാം എന്നുള്ള ശങ്കയില് ശാസ്ത്രം പ്രമാണമാക്കണം നമ്മള്. ശാസ്ത്രവിധി അനുസരിക്കാതെ ജീവിക്കുന്ന ഒരുവന് ജീവിത വിജയം ഉണ്ടാവില്ല, അപ്രാപ്യമായിരിക്കും. സാധനാനുഷ്ഠാനങ്ങളൊക്കെ ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കുക അല്ലെ. അല്ലാതെ ഒരാൾ പറഞ്ഞു അപ്പൊ അതുപോലെ നമ്മൾ ചെയ്തു. ഇപ്പൊ ഒരാള് ഒരു ബ്രാഹ്മണൻ കാശിക്ക് പോയി. അപ്പോ എന്താ പറയാ, ഒരു ചെമ്പ്, ചെറിയ ഒരു ചെമ്പിന്റെ പാത്രം, വെള്ളം കുടിക്കാനൊക്കെ ഉപയോഗിക്കാലോ, അത് മാത്രമേ കയ്യിൽ വെച്ചിട്ടുള്ളൂ, ബാക്കി ഒന്നുമില്ല. അങ്ങനെ കാശിക്ക് പോയി. അവിടെ എത്തി സ്നാനം ചെയ്യണ്ടേ. അപ്പോ നദിയിൽ സ്നാനം ചെയ്യാൻ ഇറങ്ങുമ്പോ അയാൾ വിചാരിച്ചു, ഈ പാത്രം ഇവിടെ വെച്ചാല് നല്ല തിരക്കല്ലേ, കുറെ ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇത് ഈ മണലില് കുഴിച്ചു വെക്കാം, വന്നിട്ട് എടുക്കാലോ എന്ന് പറഞ്ഞിട്ട് മണലിൽ ഇങ്ങനെ കുഴി ഉണ്ടാക്കി അതിൽ കുഴിച്ചിട്ടു. അപ്പൊ തോന്നി ഇത് മണൽപ്പരപ്പ് ഇങ്ങനെ പരന്ന് കിടക്കല്ലേ, അപ്പൊ എവിടെയാന്ന് അറിയില്ലല്ലോ.
അപ്പൊ അതിന്റെ മുകളിൽ ഒരു ശിവലിംഗം പോലെ മണ്ണുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു. അപ്പൊ പിന്നെ അടയാളം കിട്ടുമല്ലോ, അവിടെ വന്നിട്ട് കുഴിച്ച് പാത്രം എടുക്കാം. അങ്ങനെ അയാള് കുളിക്കാൻ പോയി കഴിഞ്ഞു വന്നപ്പോഴോ നോക്കുമ്പോ എല്ലാവിടവും ഈ ശിവലിംഗങ്ങള്. നോക്കിയപ്പോ എന്താ, ഈ ഓരോ ഈ ആള് ചെയ്യണ കണ്ടിട്ട് പിന്നാലെ വരുന്നവര് അതുപോലെ ശിവലിംഗം ഉണ്ടാക്കി വെക്കാൻ തുടങ്ങി. അപ്പൊ കഷ്ടം മേ താമ്രഭാജനം എന്ന് അയാൾ പറഞ്ഞു. എന്റെ ആ ചെമ്പ് പാത്രം കഷ്ടം, അത് പോയില്ലോ എന്ന്. അതുപോലെയാണ് ബ്ലൈൻഡ് ഫെയ്ത്ത് നമുക്ക് വേണ്ട. ശാസ്ത്രത്തിനെ പ്രമാണമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. 4-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഈ അവ്യക്തമായ രൂപത്തിലാണ് ഭഗവാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നത്. സർവഭൂതങ്ങളും സർവജീവജാലങ്ങളും എന്നിലാണ്, ഞാനോ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള ഉറപ്പ് വേണം നമുക്ക്. ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിത്വത്തെ കാണിച്ചു തരികയാണ്. ഭഗവാന്റെ ആ പരമോന്നത അവസ്ഥ അല്ലേ, ആ സ്റ്റാറ്റസ് ആണ് നമ്മൾ കാണുന്നത്. ഭഗവാൻ അല്ലാതെ ഒന്നും ഇല്ല എന്നുള്ള ഉറപ്പ് നമുക്ക് ആദ്യം വരണം. അവിടെ നിന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്തിട്ട് കൊണ്ടുവരണം, ഭക്തിയിൽ ഉയരണം. ഭഗവാൻ കൃഷ്ണന്റെ നാമം, യശസ്, ലീലകൾ എന്നിവ ഭൗതിക ഇന്ദ്രിയങ്ങൾക്കൊന്നും വിഷയീഭവിക്കില്ല. പരമദിവ്യോത്തമ പുരുഷൻ സ്ഥൂല ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല. നമുക്ക് ഈ നമ്മുടെ കണ്ണുകൊണ്ടൊന്നും ഭഗവാനെ കാണാനാവില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയും അല്ലെ. പല പല സന്ദർഭങ്ങളിലും നമ്മൾ ഭഗവാനെ കാണുന്നുണ്ട്, പക്ഷെ നമ്മളത് തിരിച്ചറിയാണ്ടാണ്. ഈ കാണുന്ന പ്രപഞ്ച ഘടകങ്ങള് ഭഗവാനിൽ നിന്നുണ്ടായതാണ്, ഭഗവാനിൽ തന്നെ നിലനിൽക്കുന്നു. എന്നാൽ അവയിൽ മാത്രമായിട്ട് ഭഗവാൻ ഒതുങ്ങുന്നില്ല. ഇതെല്ലാം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്, ഉറപ്പ് വരാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പറയാണ് അല്ലെ. ഇതറിയുന്നതാണ് ജ്ഞാനത്തിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത്. 5-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. എന്താ പറയണേ, ഈ സൃഷ്ടിജാലങ്ങള് ഒന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞു എന്നിലുണ്ട് എന്ന് അല്ലെ. എന്റെ യോഗപ്രഭാവം സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഭഗവാൻ എന്ന്. ഈ പ്രപഞ്ചമാകെ ഭഗവാൻ വ്യാപിച്ചു നിൽക്കുന്നുണ്ട്, പക്ഷെ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഭാഗമല്ല ഭഗവാൻ എന്നാണ്, ഒരു അംശമല്ല എന്നാണ്. മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. കടങ്കഥ പോലെയാണ് ഈ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെ, മനസ്സിലാക്കാനും പറ്റണില്ല. അപ്പൊ 6-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ ഒരു ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇപ്പോ ഈ കാറ്റ് സ്പേസ് എന്ന് പറയണത്, അതിനെ ആകാശം എന്നാണ് നമ്മൾ ഇവിടെ ഭഗവത്ഗീത പറയാ. ആകാശം എന്ന് പറഞ്ഞാൽ ഈ മുകളിൽ കാണുന്ന ആകാശം മാത്രമല്ല, സ്പേസ് എന്ന് പറയാ. അപ്പോ ഒരിടത്ത് സ്ഥിതി ചെയ്യാണ് ഈ സ്പേസ്, അവിടെ തന്നെയുണ്ട്. പക്ഷേ ശക്തിയുള്ള കാറ്റാണെങ്കിൽ എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. അതേപോലെയാണ് സർവ സൃഷ്ടികളും എക്കാലത്തും ഭഗവാനിലാണ് വിശ്രമിക്കുന്നത് എന്ന്. 8-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അവ വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഈ പ്രപഞ്ചത്തിന്റെ കുറെ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഉണ്ട് പറഞ്ഞു. അപ്പൊ അവ ഓരോന്നിന്റെയും പ്രവർത്തനം ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് വീണ്ടും വീണ്ടും ആവിർഭാവവും തിരോഭാവവും ഒക്കെ ഉണ്ടാവുന്നത്. 9-ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ.
ഓ, എല്ലാ ഈ ഇവിടെ നടക്കുന്ന കർമ്മങ്ങള് ഈ സൃഷ്ടിയാവട്ടെ, സ്ഥിതിയാവട്ടെ, സംഹാരമാവട്ടെ, ഒന്നിനും എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യാണ് ഞാൻ എന്നാണ്. ഉദാസീനൻ എന്ന് പറഞ്ഞാൽ അലസനല്ല, ഒന്നും എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ്. പക്ഷെ അതിനൊക്കെ ചെയ്യാൻ മറ്റ് ഭഗവാന്റെ പ്രതിനിധികളുണ്ട് അല്ലേ? അപ്പൊ ഭഗവാൻ അതിലൊന്നും ബന്ധപ്പെടാതെ സ്ഥിതി ചെയ്യണേ എന്ന് പറയാം. 10ാമത്തെ ശ്ലോകം. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. പറയാണ്, ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു. ഈ പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ ചരാചരങ്ങളെ, ഈ കാണുന്ന ചരാചരങ്ങളെയൊക്കെ സൃഷ്ടിക്കണത്. ഈ നിയമം അനുസരിച്ച് തന്നെ വീണ്ടും വീണ്ടും പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഐ ആം ദ സുപ്രീം ഡയറക്ടർ, കൺട്രോളർ എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. വീണ്ടും ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്ന് ആണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. എന്നാലോ അവയുടെയൊക്കെ ആത്യന്തികമായിട്ടുള്ള നിയന്ത്രണം അദ്ദേഹത്തിൻ്റെത് തന്നെയാണ് എന്നിവിടെ സ്പഷ്ടമാക്കുന്നുണ്ട്. ഭഗവാൻ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്നുണ്ട്. ഭഗവാന് നിലനിൽക്കാൻ പ്രപഞ്ചം ആവശ്യമുണ്ടോ? ഇല്ല, അല്ലേ? അപ്പോ സ്മൃതിയിൽ നിന്ന് ഉദ്ധരിച്ചിട്ട് പ്രഭുപാദ് വിവർത്തനത്തിൽ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഒരാളുടെ മുമ്പിൽ ഇപ്പോ ഒരു സുരഭിലമായിട്ടുള്ള പുഷ്പമുണ്ട് വിചാരിക്കുക. ആ പൂവും അയാളുമായിട്ട് ഒരു ബന്ധമില്ല. തന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തിനെ അറിയുന്നുണ്ട് എന്നേ ഉള്ളൂ. ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ്. അത്തരം ഒരു ബന്ധമാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത് എന്നാണ് ഒരു ഉപമയിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഭഗവാന് പ്രപഞ്ച സംഘം ഇല്ല, പ്രപഞ്ചത്തിനോടൊരു ബന്ധം ഇല്ല. എങ്കിലും ആജ്ഞ കൊണ്ട് കടാക്ഷമാത്രത്താല് അതിനെ സൃഷ്ടിക്കുന്നു എന്നാണ്. ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. അപ്പോ ഒരു കടങ്കഥ പോലെ തന്നെയാണ് ഇതൊന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ചൊരു പ്രയാസമുണ്ട്, അല്ലെ? ഇപ്പോ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും അകന്ന് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ആത്യന്തിക നിയന്ത്രണം ഭഗവാനിൽ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിനെ സംരക്ഷിക്കുന്നതും ഭഗവാനാണ്. എന്നാല് ഭഗവാന് നിലനിൽക്കണമെങ്കിൽ ഈ പ്രപഞ്ചമൊന്നും ആവശ്യമില്ല. അപ്പോ പ്രഭുപാദ് പറഞ്ഞ ഉദാഹരണം എന്താണ്? ഒരു സുഗന്ധമുള്ള പുഷ്പം ഉണ്ടെങ്കിൽ ആ പൂവും, നമ്മൾ ഒരു സുഗന്ധ പുഷ്പം കാണുകയാണ് വിചാരിക്കുക. എന്റെ മുമ്പിൽ ഒരു പുഷ്പമുണ്ട്. അപ്പൊ ഞാനും ആ പുഷ്പവുമായിട്ട് ഒരു ബന്ധമില്ല. എന്റെ ഘ്രാണശക്തി, എന്റെ മണക്കാനുള്ള കഴിവ് ആ ഗന്ധത്തിനെ അറിയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അതുപോലെ ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ്. ഘ്രാണശക്തിയും പൂവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആ ഘ്രാണശക്തി കൊണ്ട് ആ പൂവിന്റെ സുഗന്ധം എനിക്ക് അറിയുന്നുണ്ട്, എത്രയേ ഉള്ളൂ. അത്തരം ഒരു ബന്ധാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത് എന്നാണ്. ഭഗവാന് പ്രപഞ്ചത്തോട് സംഘം ഒട്ടലില്ല. എങ്കിലും ആജ്ഞ കൊണ്ട് കടാക്ഷമാത്രത്താല് സൃഷ്ടിക്കുകയാണ് ചെയ്യണത്. ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. 11ാമത്തെ ശ്ലോകം. അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്കറിഞ്ഞുകൂടാ. അല്ലേ? ഭഗവാൻ കൃഷ്ണൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചപ്പോഴ് മൂഢരായിട്ടുള്ളവരൊക്കെ നിന്ദിച്ചു. നമുക്കറിയാം, ധൃതരാഷ്ട്രര്, ദുര്യോധനൻ, ശകുനി, അതുപോലെ ശിശുപാലൻ, കംസൻ, അവരൊക്കെ ഭഗവാന്റെ ആ സർവജ്ഞത്വം ഒരിക്കലും മനസ്സിലാക്കിയില്ല, അല്ലേ? അവര് മൂഢന്മാരാണ്. അപ്പൊ എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? മൂഢന്മാർക്ക്, അല്ലേ?
മൂഢന്മാരാണ് നിന്ദിക്കുക. ഭഗവാനെ കുറിച്ച് 3 തെറ്റിദ്ധാരണകൾ എന്നാ പറയണേ. ഭഗവാൻ സാധാരണ മനുഷ്യനാണ് എന്നാ കരുതിയത്, അല്ലേ? ഒരു കാലി മേക്കണ ഒരു പയ്യൻ, ദുര്യോധനൻ, ശിശുപാലനെ പോലുള്ളവര് കരുതി. കൃഷ്ണനും അന്യദേവതകളും തുല്യരാണ് എന്ന് കരുതുന്നുണ്ട് ഇപ്പോഴും പലരും. അവര് കൃഷ്ണന്റെ അംശങ്ങൾ മാത്രമാണ് ദേവതകള്. പിന്നെ പ്രകൃതിയാണ് സർവശ്രേഷ്ഠമെന്ന് കരുതുന്നുണ്ട്. സർവശ്രേഷ്ഠനാരാ? ഭഗവാനാണ്, അല്ലേ? മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷമായപ്പോള് സാധാരണ മനുഷ്യനായിട്ട് കണ്ടു. ഭഗവാന്റെ അതീന്ദ്രിയത ആ മൂഢന്മാർക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ഇതുപോലെ വികാരങ്ങൾ അതല്ല ഭഗവാന്റേത്. പ്രകൃതിയുടെ യജമാനൻ ഭഗവാനാണ്. അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാവസ്ഥിത സദാ എന്ന് പറഞ്ഞിട്ടുണ്ട്. സർവജീവജാലങ്ങളിലും ഞാനുണ്ട്, പക്ഷേ ഭഗവാൻ ഇതിലൊന്നും ബന്ധപ്പെടുന്നുമില്ല എന്നാണ്. 12ാമത്തെ ശ്ലോകം. മോഘാശാമോഘകർമാണോ മോഘജ്ഞാനാവിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായി പോവും. അപ്പൊ കൃഷ്ണനെ പരമസത്യം എന്ന് ഉൾക്കൊള്ളാൻ ആസുര സ്വഭാവികൾക്ക് സാധിക്കില്ല. ഭഗവാനെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല. ഈശ്വരനെ ശരിക്കും അറിയാത്തവർക്കോ ദുഃഖമേ ഉണ്ടാവുള്ളൂ. ഭക്തന് മറ്റൊരു സമ്പത്തും ആവശ്യമില്ല, അല്ലേ? മറ്റൊന്നുമല്ല, ഭഗവാനെ മാത്രാണ് ഭക്തൻ ആഗ്രഹിക്കുള്ളൂ. അപ്പോൾ എന്ത് വന്നാലും ആയാതം അപേക്ഷണീയം ഗതം ഗതം സർവമുപേക്ഷണീയം എന്നാണ്. എന്താണോ നമുക്ക് ലഭിക്കുന്നത് അതില് സന്തോഷം കണ്ടെത്തുക. എന്തൊക്കെയാണോ നമ്മൾക്ക് നഷ്ടപ്പെടുന്നത് അതിനെയൊക്കെ ഉപേക്ഷിച്ച് കളയുക. അതായിരിക്കും ഒരു ഭക്തന്റെ മനോഭാവം. ഇപ്പൊ മൂഢന്മാരോ രാക്ഷസിയും ആസുരികവുമായ പ്രകൃതിക്ക് അടിമപ്പെടുകയാണ് ചെയ്യണേ. ഹൃതവാൻ കില കർമാണി സഹരാമേണ കേശവ ആദിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷ എന്നാണ്. ഭഗവാൻ മനുഷ്യനെ പോലെ ബലരാമനോടൊപ്പം കളിച്ചു നടന്നു. ഈ കപടവേഷത്തിലോ മനുഷ്യ സാധ്യങ്ങളല്ലാത്ത പല കർമ്മങ്ങളും ചെയ്തു. നമുക്കറിയാം, അല്ലേ? കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോ തന്നെ പല പല അസുരന്മാരെ നിഗ്രഹിക്കുന്നുണ്ട്. 7 വയസ്സുള്ളപ്പോൾ ഗോവർദ്ധന ഉദ്ധാരണം ചെയ്യുന്നുണ്ട്. സാമാന്യ കുട്ടികൾക്ക് പറ്റുന്നതല്ല അതൊന്നും. 14ാമത്തെ ശ്ലോകം. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ആരാ ഭഗവാനെ ആരാധിക്കുന്നത്? മഹാത്മാക്കള്, അല്ലേ? എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കും ഭക്തിമാർഗത്തില്, പിന്നെ ഭഗവാനെ പ്രണമിക്കും. അങ്ങനെ ഈ മഹാത്മാക്കള് ഭക്തിയോടുകൂടി എപ്പോഴും ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യണത്. ഒരു മഹാത്മാവ്, ഇവിടുത്തെ കഥ നമ്മൾ പറഞ്ഞില്ല, അല്ലേ? അപ്പോ ഇവിടെ ആരാണത്? മാധവേന്ദ്രപുരി എന്നുള്ള ഭക്തനാണ്. ദിവ്യ ശക്തിയിലാണ് സ്ഥിതി ചെയ്യണത്. എപ്പോഴും ഭഗവാനെ സ്മരിച്ച് ധ്യാനിച്ച് അങ്ങനെ ഇരിക്കും. ആഹാരമൊന്നും വേണമെന്നില്ല. അങ്ങനെ വൃക്ഷ ചുവട്ടില് വൃന്ദാവനത്തിലാണ്, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ബാലൻ ഒരു ദിവസം വന്നിട്ട് ഒരു കുടം പാല് കൊണ്ടുവന്നിട്ട് കൊടുത്തു. പറഞ്ഞു, അങ്ങ് 2 ദിവസമായില്ലേ ആഹാരമൊക്കെ കഴിച്ചിട്ട്, ഇത് കഴിച്ചോളൂ, എനിക്ക് അവിടുന്ന് അമ്മ തന്നയച്ചതാണ് എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം ആ മരച്ചുവട്ടിലിരിക്കുമ്പോ ആ ബാലൻ കൊണ്ടു കൊടുത്ത ആ പാല് കുടിക്കുകയാണ്. ആ ബാലൻ തിരിച്ചു പോയി. അപ്പൊ പാത്രം എടുക്കാൻ വരുമല്ലോ, അപ്പൊ ചോദിക്കാം എവിടുന്നാണ് എന്നൊക്കെ ചോദിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ വന്നില്ല ബാലൻ. അങ്ങനെ രാത്രി ആയപ്പോഴ് ഒരു സ്വപ്ന ദർശനത്തില് പറയാണ്, ഇങ്ങനെ ഇവിടെ വിഗ്രഹം കാണും ഇവിടെ അടുത്ത്, അതെടുത്ത് പ്രതിഷ്ഠ നടത്തിക്കോളൂ എന്ന്. അങ്ങനെ ഇദ്ദേഹം ഗ്രാമവാസികളെയൊക്കെ കൂട്ടിയിട്ട്
അവിടെയൊക്കെ തെരഞ്ഞു. അങ്ങനെ ഒരു വിഗ്രഹം കണ്ടെടുത്തു. എല്ലാ ബ്രാഹ്മണരും കൂടെ ആരാധന നടത്തി. അത് നല്ല അമ്പലമായി. രാധാ ഗോവിന്ദ് ജി. അങ്ങനെ ഇതാണ് നമ്മൾ പറഞ്ഞത്. ശുദ്ധ ഭക്തരായവര് ദിവസം മുഴുവനും ഭഗവത് സേവനം മാത്രം ചെയ്യാണ് അല്ലെ. സദാ ഭഗവാനെ കീർത്തിക്കും. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണെന്ന് മഹാത്മാവായിട്ടുള്ള ആ ഭക്തന് അറിയാൻ പറ്റും. അതാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെയുള്ളവര് ഭക്തിയോടുകൂടി എന്നെ പ്രണമിക്കുന്നു, ആരാധിക്കുന്നു അല്ലെ. ഭഗവാനെ കുറിച്ച് അറിയുന്നവര് അങ്ങനെ ചെയ്യും. ഭഗവാന്റെ ആ സർവജ്ഞത്വം അവർക്കറിയാം. 17ാമത്തെ ശ്ലോകം. പിതാഹമസ്യ ജഗതോ മാതാ ദാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർ വേദങ്ങളും ഞാൻ തന്നെ. ഈ ലോകത്തിന്റെ മുഴുവനും അമ്മ, അച്ഛൻ, രക്ഷകൻ, പിതാമഹൻ എല്ലാം ഭഗവാൻ കൃഷ്ണനാണ്. ആരെക്കുറിച്ച് അറിയണോ അതും ആ അറിവും പവിത്രമായിട്ടുള്ളതും പ്രണവവും ഋക്ക് സാമ യജുർ വേദങ്ങളും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു തരാണ് നമുക്ക്. അല്ലാതെ ആരും ഇല്ല അല്ലെ പറഞ്ഞു തരാൻ. ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ. 18ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ്. ഇനി എന്താ പറഞ്ഞു തരണ്ടേ അല്ലെ. എല്ലാം ലക്ഷ്യം, നമുക്കൊക്കെ ലക്ഷ്യം എന്താണ്? ഭഗവാനാണ് ലക്ഷ്യം അല്ലെ. എല്ലാത്തിന്റെയും ഭരണകർത്താവ്, പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം എല്ലാം ഭഗവാനാണ്. സൃഷ്ടി സംഹാരം എല്ലാറ്റിന്റെയും അടിസ്ഥാനം, അതുപോലെ ശാശ്വതമായിട്ടുള്ള ബീജവും ഞാൻ തന്നെയാണ്. എല്ലാവരുടെയും പരമപിതാവ് കൃഷ്ണനാണ്. 19ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. അല്ലയോ അർജുന, ഞാൻ ബീജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യുക. ഇവിടെ എന്താ എഴുതിയേക്കണേ? മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറയാണ്. ഇനി 20ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. ഇപ്പൊ ഈ വേദങ്ങളില് കർമ്മകാണ്ഡം എന്നൊരു ഭാഗമുണ്ട്. ആ കർമ്മകാണ്ഡത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ഫലോദിഷ്ട കർമ്മങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പുത്രകാമേഷ്ടി യാഗം നടത്തിയാൽ പുത്രൻ ഉണ്ടാവും. അതുപോലെ ഓരോന്നിനും വേണ്ടിയിട്ടുള്ള യാഗങ്ങള്, യജ്ഞങ്ങളെ കുറിച്ചൊക്കെയാണ് കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള സുഖ സൗകര്യങ്ങള്, സ്വർഗീയ സുഖങ്ങളൊക്കെ കാക്ഷിച്ചിട്ട് വേദപഠനം നടത്തുക, യജ്ഞാചരണങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെയുള്ളവര്, സോമപാനം ചെയ്യുന്നവര് ഒക്കെ മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് ഭഗവാനെ തന്നെയാണ് എന്നാണ്. അപ്പൊ പാപഫലങ്ങളിൽ നിന്നൊക്കെ അവര് അങ്ങനെ മുക്തരാവും. എന്നിട്ടോ പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തില് പോകാൻ സാധിക്കും. മരണശേഷം അവർക്ക് പുണ്യകർമ്മങ്ങൾ ചെയ്തവരല്ലേ, അവർക്ക് സ്വർഗം കിട്ടും. അങ്ങനെ അവിടെ അവര് ദിവ്യ സുഖങ്ങളെയൊക്കെ അനുഭവിച്ച് കുറെ കാലം ജീവിക്കും. എത്ര കാലം ജീവിക്കും? ആ പുണ്യം നശിക്കുന്നത് വരെ പറ്റുള്ളൂ. അത് കഴിഞ്ഞാലോ അവിടെ നിന്ന് പോരണം, വീണ്ടും ജനിക്കണം. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഇപ്പൊ സ്വർഗത്തിലെത്തി സ്വർഗീയ സുഖങ്ങളൊക്കെ വേണ്ടുവോളം അനുഭവിക്കാം. എവിടം വരെ പറ്റുള്ളൂ? പുണ്യകർമ്മങ്ങളുടെ ആ ക്രെഡിറ്റ് അക്കൗണ്ട് കാലിയായാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല അല്ലേ. ഇപ്പൊ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോകാം, കൈ നിറയെ പൈസ വേണം അല്ലേ. ഒരു അറ്റൻഡർ ചിരിക്കണേന് വരെ പൈസയാ.
അപ്പൊ നമ്മുടെ കയ്യിൽ പൈസ കഴിഞ്ഞാലോ പിന്നെ അവര് ചവിട്ടി പുറത്താക്കും, പിന്നെ അല്ലേ, 5 സ്റ്റാർ ഹോട്ടലിൽ നിർത്തില്ല. അതുപോലെയാണ് ഈ സ്വർഗത്തിലൊക്കെ നമ്മുടെ അക്കൗണ്ടിൽ എത്രത്തോളം പുണ്യമുണ്ടോ അത്രയും കാലം നമുക്ക് അവിടെ സ്വർഗീയ സുഖങ്ങളൊക്കെ അനുഭവിച്ചിട്ട് താമസിക്കാം. അങ്ങനെ അക്കൗണ്ട് 0 ബാലൻസ് ആയാലോ ഒരു ചവിട്ടാണ് അവിടുന്ന്. അപ്പൊ നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് ജലശരീരാണ്, ജലമയമായ ശരീരാണ് നമുക്ക് ഉണ്ടാവുക. ആ ജലമയമായ ശരീരത്തിനെ പ്രകൃതിയിലേക്ക് തള്ളിവിടും. അപ്പോഴത് പിന്നെ മഴയായിട്ട് ഭൂമിയിലേക്ക് വരും. പിന്നീട് അത് ധാന്യങ്ങളായിട്ട് വരും. ആ ധാന്യങ്ങള് ഒരു പിതാവാകേണ്ട ആള് ഭക്ഷിക്കുമ്പോഴ് അത് മാതൃ ഗർഭത്തിലേക്ക് ശുക്ല ബീജങ്ങളായിട്ട് നിക്ഷേപിക്കപ്പെടും. പിന്നീട് അത് ഒരു ശരീരമായിട്ട് വളരും. അങ്ങനെയാണ് ഈ പുനർജന്മം വീണ്ടും ഉണ്ടാവണത്. അപ്പോ ഈ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു എന്ന വേദത്രയം 3 വേദങ്ങളിലെ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖ അനുഭോഗ അന്വേഷികൾക്ക് എന്താ ഉണ്ടാവുക? ജനിമൃതികൾ മാത്രം, ജന്മ മൃത്യു പരമ്പര. അതല്ലാതെ അവർക്ക് ശാശ്വതമായിട്ടുള്ള ആനന്ദമൊന്നുമില്ല. ഇപ്പൊ ഇത് കാണിച്ചിട്ടുണ്ട്, സൈക്കിള് ചോട്ടിലേക്ക് പോന്നു, മോളിലേക്ക് പോണു, അല്ലെ? അങ്ങനെ ജനിക്കണു, പിന്നെ മരിക്കണു, വീണ്ടും സ്വർഗത്തിൽ പോണു. അത് ഇവിടെ ഒരു ജയിന്റ് വീല് കാണിച്ചിട്ടുണ്ട്. അതുപോലെയാണ് അല്ലെ, ഇതിങ്ങനെ കറങ്ങി കറങ്ങി മുകളിലേക്ക് എത്തും, സ്വർഗത്തില് വീണ്ടും ഇതാ കിടക്കുന്നു താഴെ. അതുപോലെയാണ് അവർക്കൊക്കെ. അല്ലാണ്ട് ഭഗവാനിലേക്ക് അവര് എത്തുന്നില്ല. ഈ ജനിക്കുക, കുറെ കാലം ജീവിക്കുക, മരിക്കുക, വീണ്ടും പുനർജനിക്കുക, ഇത് തന്നെ ജനനം മരണം ജനനം മരണം. ഈ ചക്രത്തിൽ തന്നെ അവരിങ്ങനെ പെട്ട് ഉഴലേണ്ടി വരികയാണ്. 22-ാമത്തെ ശ്ലോകം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പോ എന്താ ഈ ശ്ലോകം പറയണത്? അനന്യാശ്ചിന്തയന്തോ മാം, മറ്റു ചിന്തകളൊന്നുമില്ലാതെ ആ ഭഗവാന്റെ ആ രൂപത്തെ മാത്രം ധ്യാനിച്ചിട്ട് പൂർണ്ണ ഭക്തിയോടെ ഭഗവാനെ എല്ലായ്പ്പോഴും ആരാധിക്കുക. അങ്ങനെയുള്ളവർക്ക് വേണ്ടുന്നതൊക്കെയും ഭഗവാൻ കൊടുക്കും, അവർക്ക് ഉള്ളതെല്ലാം നിലനിർത്തുകയും ചെയ്യും. യോഗക്ഷേമം വഹാമ്യഹം, അവരുടെ എല്ലാ ക്ഷേമവും ഭഗവാനാണ് പിന്നെ നോക്കുന്നത്. ഇപ്പൊ ഭക്തിയില് പുരോഗമിക്കാൻ എന്താ വേണ്ടത്? ശ്രദ്ധ. ഇപ്പൊ നമ്മൾ ശ്രദ്ധയുടെ തലത്തിലെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നല്ലത്. ശ്രദ്ധ, സത്സംഗം, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെ 9 വിധ ഭക്തി മാർഗത്തിലൂടെ മുഴുവൻ സമയവും പിന്നിട്ട ഭക്തൻ ആത്മസാക്ഷാത്കാരത്തിലേക്ക് അടുക്കുന്നു. പ്രേമഭക്തിയിലെത്തണം, അല്ലെ? ആ പ്രേമഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ ആരാധിക്കണം. എല്ലാ സമയവും ഭഗവാനിൽ മനസ്സുറപ്പിച്ചിട്ട് പ്രവർത്തിക്കാൻ സാധിക്കണം. പിന്നെ ഭഗവത് സമ്പർക്കം ഒഴികെ മറ്റൊന്നും ആ ഭക്തൻ ആഗ്രഹിക്കില്ല. ആ ഭക്തന് ഭഗവത് സാമീപ്യം നിഷ്പ്രയാസം ലഭിക്കുകയും ചെയ്യും. ഭക്തൻ ശ്യാമസുന്ദര രൂപത്തിലാണ് ഒരു ഉത്തമ ഭക്തൻ ഭഗവാനെ ആരാധിക്കണത്. ജ്ഞാനികളൊക്കെ വിശ്വരൂപത്തിലൊക്കെ ആരാധിക്കും ചിലപ്പോള്. ഇപ്പോ കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തില് ഭഗവാൻ ഒരു ഭക്തനെ സഹായിച്ചു കൊണ്ടിരിക്കും, അല്ലെ? നമുക്ക് ആ ഭാവം ഉണ്ടായാൽ മതി, എനിക്ക് കൃഷ്ണാവബോധത്തിൽ എത്തണം, എനിക്ക് പ്രേമഭക്തിയിൽ എത്തണം എന്ന് വിചാരിച്ച് പ്രയത്നിക്കുന്ന ഒരു ഭക്തന് വേണ്ട എല്ലാ സഹായവും ഭഗവാൻ ചെയ്തു കൊടുക്കും. വീണ്ടും ഈ ബദ്ധ ജീവിതത്തിലേക്ക് വീഴാൻ ഇടവരുത്താതെ അയാളെ രക്ഷിക്കുകയും ചെയ്യും ഭഗവാൻ. അതാണ് യോഗക്ഷേമം വഹാമ്യഹം. ആ ആളുടെ അവർക്കുള്ളതെല്ലാം, വേണ്ടുന്നതെല്ലാം നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഇത് ഭഗവാന്റെ പ്രോമിസ് ആണ്. 22-ാമത്തെ ശ്ലോകം. ഒരിക്കല് ഒരു ഭക്തൻ ഉണ്ടായിരുന്നു, പാവപ്പെട്ട ഒരാളായിരുന്നു. അപ്പൊ നിത്യം ഭഗവത്ഗീത വായിക്കുക, അത് വിവർത്തനം ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പൊ മഴക്കാലാണ്, ഒരു പണിയില്ല, ഒന്നുമില്ല വീട്ടില്, ആഹാരത്തിന് പോലും. അങ്ങനെ ഭാര്യ പറഞ്ഞു,
എന്നും ഈ ഭഗവത്ഗീത വായിച്ചാ മതി എന്ന് പറഞ്ഞിട്ട് അന്ന് അദ്ദേഹം ഈ ശ്ലോകാണ് അന്ന് അദ്ദേഹം വിവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴ് ഭാര്യ അത് വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഉവ്വ്, അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകും, ഉള്ളതെല്ലാം നിലനിർത്തും, അങ്ങനെയൊന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് ആ അടുപ്പിൽ നിന്ന് ഒരു കരി എടുത്തിട്ട് വെട്ടിക്കളഞ്ഞു. പിറ്റേന്ന് ഒരാള് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വേണ്ടതെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോ അയാളുടെ മുഖത്ത് ഒരു കറുത്ത വര. അങ്ങനെ പറഞ്ഞു, ഇതിവിടെ തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കൊടുത്തുകൊണ്ട് അയാൾ തിരിച്ചു പോയി എന്നാണ്. അപ്പോ ഭഗവാന്റെ യോഗശക്തി അത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുമ്പോഴും ഭഗവാനിൽ ഇതൊന്നും നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ഭഗവാന് നിലനിൽക്കാൻ ഇതൊന്നും ആവശ്യവുമില്ല എന്ന്. ഭഗവാന് അവ്യക്തിഭാവവും വ്യക്തിഭാവം, രണ്ട് ഭാവമുണ്ട്. ഈ പ്രപഞ്ചം മുഴുവനും നിലനിൽക്കുന്നുണ്ട്. ഭഗവാന് വ്യക്തിഭാവം എന്ന് പറഞ്ഞാല് എല്ലാ വേദങ്ങളിലും പറയുന്നുണ്ട് ഭഗവാന് രൂപമുണ്ട്, ഭഗവാൻ അരൂപിയല്ല എന്ന്. എന്നാൽ ഭഗവത്ഗീത പറയുന്നു ആ ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന്. ഭഗവാന് രൂപമുണ്ട്. എന്താ രൂപം? ത്രിഭംഗ ശ്യാമ സുന്ദര രൂപം. അതാണ് അല്ലെ വ്യക്തിഭാവം. ഇപ്പൊ ബ്രഹ്മാവ് നാരദനോട് പറയുന്നു, ഞാനല്ല യഥാർത്ഥത്തില് സൃഷ്ടികർത്താവ്, സൃഷ്ടിയിലോ ഞാൻ സ്വതന്ത്രനൊന്നും അല്ല. അപ്പൊ യഥാർത്ഥ സൃഷ്ടികർത്താവ് ആരാ? ഭഗവാൻ കൃഷ്ണനാണ്. അവിടുത്തെ ആജ്ഞ അനുസരിച്ച് ഞാൻ സൃഷ്ടിക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരൊറ്റ വ്യക്തിയാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ച് നിലനിർത്തി സംഹരിക്കുന്നത്, അത് പ്രഭു ശ്രീകൃഷ്ണനാണ്. എന്നാൽ ഭഗവാനെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഭഗവാന്റെ കീഴിലെ വ്യത്യസ്ത ശക്തികളാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഭൗതിക ലോകത്തിലെ കർമ്മ നിയമങ്ങള് അതൊന്നും ഭഗവാന് ബാധകമല്ല. കാരണം കർമ്മ നിയമങ്ങൾ തന്നെ ഭഗവാനല്ല ഉണ്ടാക്കിയത്. ഇപ്പൊ ഒരു രാജാവ് പല നിയമങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, പ്രജകൾക്ക് അതൊക്കെ പാലിക്കണം. പക്ഷെ രാജാവിന് അത് ബാധകമല്ല, അല്ലേ? അതുപോലെയാണ് വിഷ്ണു. കൃഷ്ണന് മാത്രമാണ് മോക്ഷം നൽകാനുള്ള കഴിവുള്ളൂ. അന്യദേവതകൾക്ക് അത് ഇല്ല. ഇപ്പൊ ബ്രഹ്മാവിനോട് ഹിരണ്യകശിപു, നമുക്കറിയാം ഹിരണ്യകശിപുവിന്റെ കഥ അല്ലെ? പ്രഹ്ലാദന്റെ പിതാവ് ഹിരണ്യകശിപു അമരനാവണം, ആരും എന്നെ വധിക്കരുത് അല്ലെ, ആരാലും കൊല്ലപ്പെടരുത്. അപ്പൊ ഹിരണ്യകശിപു ബ്രഹ്മാവിനോട് ചോദിച്ചു അമരനാവണം എന്ന്. അപ്പോഴ് ബ്രഹ്മാവ് എന്താ പറഞ്ഞത്? ഞാൻ സ്വയം അമരനല്ല, പിന്നെ എങ്ങനെ എനിക്ക് വേറൊരാൾക്ക് അമരത്വം കൊടുക്കാൻ പറ്റും എന്ന്. അപ്പോ ശിവനോട് ചെന്ന് ചോദിച്ചു ഹിരണ്യകശിപു, എനിക്ക് മരിക്കണ്ട, എനിക്ക് അമരത്വം തരണം, വരം തരണം എന്ന്. അപ്പൊ ശിവനും പറഞ്ഞു, ഞാൻ തന്നെ അമരനല്ല, ഞാനും മരിക്കും, അത് കാരണത്താൽ എനിക്ക് ഈ വരം തരാൻ പറ്റില്ല എന്ന്. അതുപോലെയാണ്. പിന്നെ വ്യാസദേവൻ ഒരിക്കല് യുധിഷ്ഠിരനോട് പറഞ്ഞു, അർജുനനെ ഇന്ദ്രലോകത്ത് പോയിട്ട് ദിവ്യാസ്ത്രങ്ങളൊക്കെ കൊണ്ടുവരാൻ അയക്കണം എന്ന്. അങ്ങനെ അർജുനൻ പോവാണ്. വഴിയിൽ ഒരു വേടൻ യുദ്ധം ചെയ്യാൻ വരികയാണ്. അത് ആരായിരുന്നു? ശിവനായിരുന്നു. അങ്ങനെ യുദ്ധത്തില് ശിവൻ തോൽക്കാണ്, മനഃപൂർവ്വമായിരിക്കാം ചിലപ്പോ. അങ്ങനെ ശിവൻ പാശുപതാസ്ത്രമൊക്കെ നൽകി. അപ്പൊ എന്താണ്, മറ്റു ദേവീ ദേവതകളും അർജുനന് ദിവ്യ അസ്ത്രങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഒരു കൃഷ്ണ ഭക്തനാണ് എങ്കില് എല്ലാ ദേവതകളും ആ ഭക്തനെ മാനിക്കും എന്നാണ്. അപ്പോ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങളൊക്കെ ഒഴിയണം. ഇപ്പൊ ഈശ്വരൻ ആരാണ് എന്ന് മനസ്സിലാക്കാൻ അപ്പൊ സാധിക്കും. കൃഷ്ണാവബോധം അത് ധർമ്മത്തിന്റെ പവിത്രതമമായിട്ടുള്ള രൂപമാണ്. അനായാസം അനുഷ്ഠിക്കാം, അത്ര ടഫ് ഒന്നുമല്ല അത് ആ രീതി ഫോളോ ചെയ്യാനൊക്കെ. ഇപ്പോ ഭഗവാൻ കൃഷ്ണന്റെ നാമം, യശസ്, ലീലകള് ഇതൊക്കെ നമ്മൾ എപ്പോഴും സ്മരിക്കുക, ചൊല്ലുക അല്ലെ? നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും നാമം ജപിക്കുക അല്ലെ? കേൾക്കുക ഭഗവാന്റെ കീർത്തനങ്ങള്, ലീലകള് ഒക്കെ, ഭഗവാന്റെ യശസ് വാഴ്ത്തിപ്പാടുക അല്ലെ? അങ്ങനെ ഭക്തരോടൊത്ത് സത്സംഗത്തിലിരിക്കുക. ഇങ്ങനെ പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭഗവാനെ പരിപൂർണമായി മനസ്സിലാക്കാൻ കഴിയും. 23ാമത്തെ ശ്ലോകം. യേപ്യന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്യുത തേ മാമേവ കൗന്ദേയ യജന്ത്യവിധിപൂർവകം
അവിധിപൂർവകം എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഇപ്പോ മറ്റ് ദേവന്മാരുടെ ഭക്തന്മാരുണ്ടാവും അല്ലെ, അന്യദേവതമാരുടെയൊക്കെ ഭക്തന്മാര്, അവരും വിശ്വാസപൂർവം അവര് ആ ദേവതമാരെ ഉപാസിക്കുന്നവരുണ്ടല്ലോ, അവരും വാസ്തവത്തില് പ്രഭു കൃഷ്ണനെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമുള്ള ഒരു കാര്യമല്ല എന്ന് ഭഗവാൻ പറയാണ്. 25-ാമത്തെ ശ്ലോകം. യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മദ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇവിടെ എന്താ കാണിച്ചത് പിക്ചറില്? ഇവിടെ ഭൂതപ്രേതാദികളെ ഒക്കെ ഉപാസിക്കണവര് അല്ലെ, അവര് ഭൂതപ്രേതാദികളുടെ പ്രേതലോകത്താണ് പിന്നീട് പോകേണ്ടി വരിക. അപ്പോ പിന്നെയോ പിതൃക്കളെ പൂജിക്കുന്നവര് പിതൃലോകത്തെത്തും അല്ലെ. അപ്പോ ദേവന്മാരെ പൂജിക്കുന്നവരോ അവര് അതാത് ദേവതകളോട് ഒപ്പം എത്തും. അന്യദേവതമാരെ പൂജിച്ചാല് അവരുടെ ലോകത്തിലാണ് എത്തുക. ഭഗവാൻ കൃഷ്ണനെ പൂജിക്കുന്നവരോ ഭഗവാന്റെ കൃഷ്ണ ലോകത്തിലെത്തും, അവരോ ഭഗവാനോടൊപ്പം ജീവിക്കും എന്നാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ ഭജിച്ചാൽ മതി, മറ്റു ദേവാരാധനകള് ആവശ്യമില്ല എന്നാണ്. ഇപ്പൊ മരത്തിന്റെ വേരുകൾക്ക് ജലം ലഭിച്ചാൽ മതി അല്ലെ, ആഹാരം അത് വയറ്റിലെത്തിയാല് എല്ലാ അവയവങ്ങൾക്കും ഊർജം ലഭിക്കണ പോലെ, അല്ലാതെ എല്ലാ ഇലകളുടെ കൊമ്പിനും ഇലയ്ക്കും ഒന്നും നനവ് കൊടുക്കേണ്ടതില്ല. ഭഗവാൻ കൃഷ്ണനെ അറിഞ്ഞു കഴിഞ്ഞാല് പരിപൂർണതയാണ് നമുക്ക് പിന്നെ കിട്ടുക. അപ്പൊ എന്താണ്? വിളക്കു കൈവശമുള്ളവൻ എങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനു മേന്മേലമൃതമയം എന്ന് ഉള്ളൂര് പ്രേമസംഗീതത്തിൽ പറഞ്ഞ പോലെയാണ്. അപ്പൊ ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഈ വിശ്വം മുഴുവനും ദീപമയമായിട്ട് തോന്നും അല്ലെ. അപ്പോ മേന്മേല് നമുക്ക് ശ്രേയസ്സിനും വഴിയുണ്ട്. സദ്ഗുരുക്കന്മാരിൽ നിന്ന് നമ്മൾ വാസുദേവനെ കുറിച്ച് അറിയണം. ഈ ഉദ്യമം അതാണ് മോക്ഷത്തിനുള്ള വഴി. ഞാൻ ശരീര മനോബുദ്ധിയാണ് എന്ന്, എന്റെയാണ് ഇവ എന്നെല്ലാം ഉള്ള അഹം അഹന്ത മമത മമഭാവം അതൊക്കെ പ്രബലമാവുമ്പോഴാണ് പല പല ആഗ്രഹങ്ങൾ വന്നു ചേരണത്. അപ്പോഴാണ് ശരീര പോഷണത്തിനും നേട്ടത്തിനും ഒക്കെ പലരെയും നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നത്. അതില്ല, ആഗ്രഹങ്ങളില്ല, ആസക്തികളില്ല, ഭഗവാനെ വേണം എന്നുള്ള ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ മറ്റാശ്രയങ്ങളൊന്നും നമുക്ക് വേണ്ട അല്ലെ. മറ്റ് ദേവതമാരെയോ മറ്റു ആളുകളെയോ ഒന്നും നമുക്ക് പിന്നെ ആശ്രയിക്കേണ്ട, ഭഗവാനെ മാത്രം ആശ്രയിച്ചാ മതി. ഭക്തി വളരെ സരളമാണ് എന്നാണ്. 26-ാമത്തെ ശ്ലോകം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതമശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. അപ്പോ പത്രം പുഷ്പം ഫലം തോയം, ഒരു പത്രം, ഒരു ഇലയോ ഒരു പുഷ്പമോ ഒരു ഫലമോ തോയം വെള്ളമോ എന്തായാലും മതി ഭഗവാന് സമർപ്പിക്കുക. അതെങ്ങനെ വേണം? സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കും അല്ലെ. ഭാവഗ്രാഹി ജനാർദ്ദനനാണ്. നമ്മുടെ ഭാവം അതാണ് ഭഗവാൻ കാണുന്നത്. നമ്മൾ ഏത് ഭാവനയോടെയാണ്, അതല്ലാതെ അഹങ്കാരത്തോടു കൂടി ഒരു ആനയെ സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിച്ചോളണമെന്നില്ല അല്ലെ. ഡയമണ്ട് കിരീടം ഒക്കെ അല്ലെ, വജ്ര കിരീടം, മുത്തുകളൊക്കെ പതിച്ച കിരീടം കൊടുക്കും ചിലവര്, ധനസ്ഥിതി ഉള്ളവര് അല്ലെ. അത് ഏത് ഭാവനയോടെയാണോ നൽകുന്നത് അതാണ് ഭഗവാൻ ശ്രദ്ധിക്കുക അല്ലെ. എനിക്ക് പണം ഉണ്ട് എന്നുള്ള അഹങ്കാരത്താലെ ഞാൻ കൊടുക്കുന്നു എന്നുള്ള അഹങ്കാരത്താലെ കൊടുക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കില്ല. നേരെ മറിച്ചോ സ്നേഹത്തോടും ഭക്തിയോടും കൂടെ ഒരാള്
ഒരു എനിക്ക് അർപ്പിക്കുന്നത് എന്തും, എത്ര നിസ്സാരമായിട്ടുള്ളതായാലും, ഇലയോ, ഒരു തുളസി ഇലയോ, ഒരു പൂവോ, ഒരു ഫലമോ, ഒരു ഗ്ലാസ് വെള്ളമോ, എന്താകട്ടെ, അത് ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. അത് ആ കൊടുക്കുന്ന ആളുടെ ഭാവമാണ് ഭഗവാൻ ശ്രദ്ധിക്കുക. ഭഗവാന് നമ്മുടെ മനസ്സാണ്, അല്ലെ? ചിത്തചോരനാണ് ഭഗവാൻ, അല്ലെ? നമ്മുടെയൊക്കെ ചിത്തം കവർന്നെടുക്കുകയാണ് ഭഗവാൻ ചെയ്യണത്. അങ്ങനെ ആ ചിത്തചോരനായിട്ടുള്ള ആ ഭഗവാന് നമ്മൾ ആ ഭാവത്തോടു കൂടി സ്നേഹം, ഭക്തി, അതോട് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒന്ന് ചെറിയതായാലും സമർപ്പിക്കുമ്പോൾ ഭഗവാൻ സന്തോഷത്താലെ അത് സ്വീകരിക്കും, സന്തോഷത്തോടു കൂടി. ഇപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരിക്കണം, അതാണ് ഒരു കണ്ടീഷനുള്ളോ. വളരെ സാർവത്രികവും ആയാസരഹിതവുമാണ് ഈ കൃഷ്ണാവബോധം എന്നുള്ളത്. പ്രേമപൂർവമായിട്ടുള്ള സേവനം മാത്രമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ലളിതമായിട്ടുള്ള സസ്യാഹാരങ്ങള് അത് ശുദ്ധമായിട്ട് തയ്യാറാക്കി ഭഗവാനായിക്കൊണ്ട് നിവേദിക്കാം. ഇവിടെ ഒരു ഡിവോട്ടി, അല്ലെ, ഇസ്കോൺ ഡിവോട്ടി ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ചായ, കാപ്പി ഇതൊന്നും ഉപയോഗിക്കരുത്, അതുപോലെ ഉള്ളികളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ കുക്ക് ചെയ്ത ഭക്ഷണം ഭഗവാന് വേണ്ടി നിവേദിക്കാവുന്നതാണ്. ലളിതമായിട്ടുള്ള സസ്യാഹാരങ്ങള് അങ്ങനെ ഭഗവാന് നിവേദിക്കുക. എന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുക. ഭക്തിയോടെ ഈ വിനയോപഹാരം സ്വീകരിക്കണം എന്ന് അദ്ദേഹത്തോട് അപേക്ഷിക്കുക. അപ്പോഴ് ഭഗവാൻ അത് സ്വീകരിക്കും. പിന്നീട് അത് പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെയും ശരീരം വിശുദ്ധാവും. പ്രസാദ സേവയിലൂടെ മസ്തിഷ്ക സിരകള് നമ്മുടെ സൂക്ഷ്മ തരങ്ങളാവും. ചിന്താവൈഭവം ഉജ്ജ്വലമാവും. അങ്ങനെ നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ എളുപ്പത്തിൽ സാധിക്കും. സർവ ഐശ്വര്യവാനായ ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, അല്ലെ? നമ്മൾ കൊടുക്കണ ഈ ഫുഡ് അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഭഗവാന്? പക്ഷെ പ്രേമഭാവത്തോടെ നമ്മൾ സമർപ്പിക്കുമ്പോ ഭഗവാൻ അത് സ്വീകരിക്കും എന്ന് മാത്രാണ്. അല്ലാണ്ട് ഭഗവാൻ പരിപൂർണനാണ്, സർവ ഐശ്വര്യങ്ങളും പരിപൂർണതയിലുള്ള ആളാണ് ഭഗവാൻ. ഭഗവാന് നമ്മൾ കൊടുക്കണ ഒരു പഴോ ഒരു പായസോ ഇതൊന്നും കിട്ടിയിട്ട് വേണ്ട, അല്ലേ? പക്ഷെ നമ്മൾ അത് ഏത് ഭാവത്തോടെയാണോ, ഭക്തിഭാവത്തോടെ സ്നേഹത്തോടെ അത് സമർപ്പിക്കുമ്പോ ഭഗവാൻ അത് സ്വീകരിക്കണമെന്ന് മാത്രം. ശബരി, നമുക്കറിയാം ശബരിയുടെ കാര്യം, അല്ലെ? ശബരി എത്രയോ വർഷങ്ങള് കാത്തിരുന്നു. ശ്രീരാമചന്ദ്രൻ, ശബരി മാതാവിന്റെ ഗുരു പറഞ്ഞു, നിനക്ക് ശ്രീരാമചന്ദ്ര പ്രഭുവിനെ കാണാൻ സാധിക്കും, നിന്നെ കാണാൻ ഇവിടെ വരും എന്ന്. അങ്ങനെ ശബരി മാതാവ് കാത്തിരുന്നു, അല്ലേ? എത്രയോ വർഷങ്ങള്. ദിവസവും രാവിലെ ആയാല് നല്ല നല്ല സുഗന്ധ പുഷ്പങ്ങൾ ശേഖരിച്ചു വെക്കും. രാമൻ വരും കൊടുക്കണം. നല്ല നല്ല പഴങ്ങള് ശേഖരിച്ചു വെക്കും, ശ്രീരാമചന്ദ്ര പ്രഭു വരുമ്പോ കൊടുക്കാൻ എന്ന്. അന്ന് വരില്ല, പിന്നെ പിറ്റേ ദിവസം വീണ്ടും അങ്ങനെ കളക്ട് ചെയ്ത് വെക്കും. മാലയൊക്കെ കെട്ടിവെക്കും, ശ്രീരാമചന്ദ്ര പ്രഭു വരുമ്പോ ചാർത്താനാണ്. അങ്ങനെ ഒരു നാള് ശ്രീരാമചന്ദ്ര പ്രഭു വരികയാണ്. വന്നു, ആ കുടീർ നികുഞ്ചത്തിലേക്ക് വന്നു. ആ പർണശാലയിലേക്ക് വന്ന വേളയില് ശബരി ആകാംക്ഷയില് എന്താ ചെയ്യണ്ടേ അറിയണില്ല, അല്ലെ? ലക്ഷ്മണനുമൊത്ത് വന്നേക്കാണ് ശ്രീരാമചന്ദ്ര പ്രഭു. അങ്ങനെ പഴങ്ങളൊക്കെ കരുതി വെച്ചിട്ടുണ്ട്, എത്രയോ വർഷങ്ങളായിട്ട് നിത്യം കരുതുന്നതാ. അങ്ങനെ ആ പഴങ്ങളൊക്കെ എടുത്ത് കടിച്ചു നോക്കുക. ഏറ്റവും മധുരമുള്ളത് വേണം എന്റെ പ്രഭുവിന് കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ട് കടിച്ചു നോക്കി. മധുരമുള്ളതാണെങ്കിൽ ഭഗവാന് സമർപ്പിക്കും, മധുരം ഇല്ലാത്തതാണെങ്കിൽ കളയും. അങ്ങനെ പക്ഷെ ലക്ഷ്മണൻ അത് കണ്ടപ്പോഴോ ദേഷ്യപ്പെട്ടു, അല്ലെ? പക്ഷെ ശ്രീരാമചന്ദ്ര പ്രഭു അത് സ്വീകരിച്ചു, അതെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചു, അല്ലെ? ശബരി മാതാവ് കടിച്ച് രുചി നോക്കിയ ആ പഴങ്ങള് ശ്രീരാമചന്ദ്ര പ്രഭു സസന്തോഷം സ്വീകരിക്കുകയാണ്. അപ്പോ ഒരു ഭക്തന്റെ ആ ഭാവമാണ് ഭഗവാൻ കാണുന്നത് എന്ന്. ഇപ്പോ ഭഗവാൻ സർവലോക മഹേശ്വരനാണ്. പ്രധാനമന്ത്രി വരുമ്പോഴ് നമ്മൾ പല പല ഒരുക്കങ്ങൾ ചെയ്യും, അല്ലെ? ഓരോ നാട്ടിലും പ്രധാനമന്ത്രി വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ 1 മാസം മുമ്പേ ഒരുക്കങ്ങൾ ചെയ്യാൻ തുടങ്ങും. അപ്പോഴോ ഏറ്റവും പ്രധാനപ്പെട്ട സർവേശ്വരനായിട്ടുള്ള ഭഗവാൻ വരും, അല്ലെ? നമ്മൾ വീട്ടിലായാലും വിളക്ക് കൊളുത്തുക, അങ്ങനെ പൂജിക്കുക, അല്ലെ? രാവിലെ നമ്മൾ വീട്ടിൽ മംഗളാരതി ഒക്കെ ചെയ്യണ വേളയില് ഭഗവാൻ വരും. നമ്മൾ അത്രയ്ക്ക് നല്ല ശുദ്ധിയായിട്ട് അലങ്കാരമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ചെയ്യണം. ഭഗവാൻ ഇതൊന്നും വേണ്ട, പക്ഷെ നമ്മൾ പ്രേമപൂർവം സമർപ്പിച്ചാല്, അല്ലെ? ഏറ്റവും ചെറിയത് പോലും
ഇലയോ പൂവോ എന്തായാലും ഭഗവാൻ അത് സ്വീകരിക്കും. ഈശാവാസ്യം ഇതം സർവം എന്നാണ്. ഇവിടെ എല്ലാം ഭഗവാന്റേതാണ് ഇവിടെയുള്ള സ്വത്ത്. നമ്മൾ പറയും ഞാനൊരു തേങ്ങ അമ്പലത്തിലേക്ക് സമർപ്പിച്ചു. ആ തേങ്ങ ആരുടെയാണ്? അത് ഭഗവാന്റെ തന്നെയാണ് അല്ലേ? അപ്പൊ ഭഗവാന്റെ പ്രകൃതി വിഭവങ്ങൾ തന്നെയാണ് എല്ലാം. നമ്മൾ പറയും എന്റെയാണ്, ഞാനാ കൊടുക്കണേ എന്നുള്ള ഭാവം അല്ലെ? ഈ കാണുന്നതോ എല്ലാം ഭഗവാന്റേതാണ്. നമ്മളത് ഒരു പ്രേമഭാവനയോടെ അത് ഭഗവാനിലേക്ക് സമർപ്പിക്കണു. അത് അങ്ങനെ വേണം നമ്മൾ കൊടുക്കേണ്ടത്. 27ാമത്തെ ശ്ലോകം. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത് തപസ്യസി കൗന്ദേയ തത്പുരുഷമദർപ്പണം. നീ എന്തു ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. എല്ലാം എന്ത് ചെയ്യുമ്പോഴും എനിക്ക് അർപ്പിച്ചുകൊണ്ട് വേണം ചെയ്യാൻ എന്നാണ്. ഭഗവാൻ എല്ലാത്തിന്റെയും ആസ്വാദകൻ ഭഗവാനാണ് അല്ലെ? എൻജോയർ ആണ് ഭഗവാൻ. ഭക്തി യോഗം ഇല്ലെങ്കിൽ നീ കർമ്മയോഗം ചെയ്തോളൂ എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. എന്ത് കർമ്മാണോ നീ ചെയ്യണത്, എന്താണോ നിവേദിക്കണേ, എന്ത് ചെയ്യുമ്പോഴും ഭഗവാനായിക്കൊണ്ട് ചെയ്യുക. സർവം കൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ എല്ലാവരെയും തുല്യരായിട്ടാ കാണുന്നത്. എല്ലാവർക്കും എല്ലാം തുല്യമായിട്ടല്ലേ ഈ പ്രകൃതിയിൽ കിട്ടുന്നത്? സൂര്യപ്രകാശം, മഴ ഒക്കെ. അപ്പോ ഭഗവാന് പാർഷ്യാലിറ്റി ഒട്ടുമില്ല. ഇപ്പൊ നമ്മുടെ ശരീരം, അതിന്റെ കഴിവുകള് ഒക്കെ ഭഗവാനാൽ നൽകപ്പെട്ടതാണ് അല്ലെ? എല്ലാം ഭഗവാനെ അർപ്പിച്ചു വേണം നമ്മൾ ഉപയോഗിക്കാൻ. ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത തരത്തിലായിരിക്കണം നമ്മുടെ ജീവിതത്തിനെ നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. അതാണ് ഓരോ വ്യക്തിയുടെയും കടമ. അപ്പൊ ഭഗവാനെ മറക്കാതെ, ഭഗവാനെ ഓർക്കാൻ തക്ക രീതിയിലുള്ള ജീവിതചര്യ നമ്മൾ വളർത്തിയെടുക്കണം. 29. സമോഹം സർവഭൂതേഷു നമേദേഷു അസ്തി ന പ്രിയ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയണേ? ഭഗവാന് പാർഷ്യാലിറ്റി ഒന്നുമില്ല, സമഭാവനയാണ് എല്ലാവരോടും. പക്ഷേ ഭക്തനോടൊരു ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്, ഇഷ്ടക്കൂടുതലൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ഭക്തിപുരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്താണ്. ഫ്രണ്ട് ആക്കും ഭഗവാൻ. അപ്പൊ നമുക്കും ഭഗവാനെ ഫ്രണ്ട് ആക്കണം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഭക്തി പുരസ്സരം ഭഗവാനെ സേവിക്കുക. അപ്പൊ ഭഗവാൻ നമ്മുടെ സുഹൃത്താവും. അപ്പൊ അങ്ങനെയുള്ള ഭക്തൻ ഭഗവാനിലാണ് അധിവസിക്കണേ എന്ന്. ഇപ്പൊ വിഭീഷണൻ, രാമായണത്തിൽ നോക്കുമ്പോൾ വിഭീഷണൻ ഭക്തനാണ് അല്ലെ? സീതാദേവിയെ തിരികെ അയക്കാൻ പറയുന്നുണ്ട് രാവണനോട്, സഹോദരനോട് പറയുന്നുണ്ട് വിഭീഷണൻ. രാവണൻ അത് കേട്ടില്ല. വിഭീഷണൻ രാമചന്ദ്രപ്രഭുവിനെ കാണാൻ ചെല്ലാണ്. അപ്പോ അദ്ദേഹത്തിനെ ലങ്കാപതേ എന്നാണ് ശ്രീരാമൻ സംബോധന ചെയ്തത്. അപ്പൊ ലക്ഷ്മണൻ ചോദിക്കാണ്, ഇനി രാവണൻ വന്ന് അടിയറ വെച്ചാലോ? അപ്പൊ ലങ്കാപതി രാവണനല്ലേ ആവണ്ടേ? അപ്പൊ ശ്രീരാമചന്ദ്രപ്രഭു പറയാണ്, അങ്ങനെ ആയാലും ഞാന് രാവണനെ അയോധ്യാധിപതിയാക്കും എന്ന്. അപ്പൊ ഒരു ഭരതനല്ലേ ഇപ്പൊ അയോധ്യാപതി. അപ്പോ പറഞ്ഞു, ശ്രീരാമൻ പറഞ്ഞു, അപ്പൊ ഞാൻ ഭരതന് വൈകുണ്ഠം തന്നെ നൽകും എന്ന്. ഭക്തന്മാരോട് അത്രയ്ക്ക് സ്നേഹാണ് ഭഗവാനുള്ളത്. മഹാബലിയുടെ സഹോദരി രത്നമാല വാമനനെ കണ്ടപ്പോൾ പറയാണ്, എത്ര കൗതുകമുള്ള ബാലനാണ്, എനിക്ക് എന്റെ മകനായിട്ട് കിട്ടിയാല് എന്ന് പറയാണ്. അത് കഴിഞ്ഞിട്ട് ത്രിലോകവും കൈയടക്കി അല്ലെ? 3 അടി കൊണ്ട് അളന്നു. കൈയടക്കിയപ്പോഴെന്താ പറയണേ? ഇവനെ ഞാൻ വിഷം കൊടുത്തു കൊല്ലും എന്ന്. അടുത്ത ജന്മം പൂതനയായി മാറി. അഭിചേത്സു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസ്ഥിതോ ഹിസ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. എന്താ പറയണേ? പെട്ടെന്നൊരു ഭക്തനോ അല്ലെങ്കിൽ ഭക്തി സാധനയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്
പെട്ടെന്ന് അറിവില്ലാതെ ഒരു ഹീനമായ ദുഷ്കർമ്മം ചെയ്താൽ പോലും പിന്നെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അയാളെ സാധുവായിട്ട് തന്നെ കരുതണം എന്ന്. കാരണം അയാളുടെ വിശ്വാസത്തിൽ തന്നെയാണ് വർത്തിച്ചു പോരുന്നത്. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ആരെയാ കാണിച്ചിരിക്കുന്നത്? ഇവിടെ കാണിച്ചിരിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവാണ്, നിത്യാനന്ദ പ്രഭുവാണ്. അപ്പോ അന്ന് 500 വർഷം മുമ്പ് ചൈതന്യ മഹാപ്രഭു വന്നു നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാൻ. ഓരോ വീട്ടിലും കയറി പറയും, നിങ്ങൾ നാമം ജപിക്കൂ എന്ന്. അങ്ങനെ ഈ നിത്യാനന്ദ പ്രഭുവാണ് വേണ്ട, നാമം ജപിക്കണ്ടെന്ന് പറയണവരോട് പോലും ചെന്ന് പറയും, അതല്ല, നിങ്ങൾ നാമം ജപിക്കണം, നിങ്ങളുടെ ശ്രേയസ്സിന് അത് നല്ലത് എന്ന് പറയാൻ വേണ്ടി. അങ്ങനെ ജഗായി മതായി എന്ന് പറഞ്ഞ രണ്ടുപേര്, ആ രണ്ടുപേരും ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതാ. പക്ഷെ അവര് ഈ മദ്യപാനവും അങ്ങനെ മോഷ്ടിക്കലും എല്ലാം ചെയ്ത് ഇങ്ങനെ നടന്നു വരികയായിരുന്നു. അപ്പൊ അവരോട് നിത്യാനന്ദ പ്രഭു പറയും, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്, നിങ്ങൾ നാമം ജപിക്കൂ എന്ന്. അപ്പൊ അവര് മദ്യം കുടിച്ചിട്ട് ബാക്കി ഉള്ള കലം എടുത്തിട്ട് നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിൽ അടിക്കും. അപ്പൊ പൊട്ടി ചോര വരും. അപ്പോഴ് ചൈതന്യ മഹാപ്രഭു അവിടെ വരികയാണ്. എന്നിട്ട് ചക്രം എടുത്തിട്ട് ഇവരെ നിഗ്രഹിക്കാൻ നോക്കുമ്പോ നിത്യാനന്ദ പ്രഭു പറയാണ്, വേണ്ട, ഇത് കരുണാവതാരല്ലേ, അങ്ങ് ആയുധം എടുക്കണ്ട എന്ന്. അങ്ങനെ പറയുമ്പോ ഈ ജഗായി മതായിക്ക് തോന്നാണ്, ഞങ്ങള് ഇവരോട് ഉപദ്രവം ചെയ്തിട്ടും ഇവര് ഞങ്ങളെ ഉപദ്രവിക്കുന്നില്ല. അങ്ങനെ ഭക്തരാവുകയാണ് ചെയ്തത്. ചൈതന്യ മഹാപ്രഭു അങ്ങനെ ഒരു ജഗായി മതായിയെ ഭക്തി മാർഗത്തിലേക്ക് കൊണ്ടുവന്നു അല്ലെ. ശ്രീല പ്രഭുപാദ് ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് ജഗായി മതായിമാരെ ഭക്തിയിലേക്ക് കൊണ്ടുവന്ന ആചാര്യൻ. ഹരേ കൃഷ്ണ. ഒരു യോഗിയെ പോലും ഭൗതിക മാലിന്യം ബാധിച്ചേക്കാം എന്നാണ് ചില സന്ദർഭങ്ങളില്. ഇപ്പൊ ആദർശ മാർഗത്തിൽ നിന്ന് നിമിഷ നേരത്തേക്കെങ്കിലും ഒരു പതനം ഉണ്ടായാല് ഒരു ഭക്തനെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. യാദൃശ്ചികമായിട്ടുള്ള സംഭവത്തെയാണ് ഇവിടെ പറയണത്, അല്ലാണ്ട് മനഃപൂർവ്വം പതിതരാവണവരെയല്ല. ഭഗവത് സേവനം കൊണ്ട് സ്വഭാവ ഉത്കൃഷ്ടം വളർത്തിയെടുക്കണം. പിന്നീട് ഇപ്പൊ ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു അല്ലെ, ഇവര് നീചരായിട്ടുള്ള ജഗായി മതായിയെ നദിയ എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് അല്ലെ. അപ്പൊ അവര് ചെയ്യാത്ത കൃത്യങ്ങളില്ല. ഈ മാംസമൊക്കെ കൊണ്ടുവന്ന് ബ്രാഹ്മണരുടെയൊക്കെ ഗൃഹത്തിൽ കൊണ്ടുപോയി ഇടുക, അങ്ങനെയൊക്കെ അവര് ചെയ്തോണ്ടിരുന്നേ. പിന്നീട് അവര് നാമം ജപിക്കാൻ തുടങ്ങി. അങ്ങനെ തെറ്റ് പൊറുത്തു. അങ്ങനെ അവരുടെ തെറ്റ് പൊറുത്തപ്പോഴാണ് അവര് ഭക്തരായത്. 31. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തന് നാശമില്ല എന്നാണ്. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. ഇവിടെ കാണിച്ചിരിക്കുന്നത് നമ്മൾ കഥ പറഞ്ഞു അല്ലെ, നരസിംഹദേവിന്റെ അല്ലേ, നരസിംഹ ഭഗവാൻ കി ജയ്. അപ്പൊ പ്രഹ്ലാദന്റെ ആഗ്രഹത്തിന് അല്ലെ, ആ ഭക്തന്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ആ സ്തംഭത്തിൽ നിന്ന് വന്നത്. എല്ലായിടത്തും നാരായണൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഈ സ്തംഭത്തിലുണ്ടോ എന്ന് പിതാവ് ചോദിക്കുക. ഉണ്ട് എന്ന് പ്രഹ്ലാദൻ. അങ്ങനെ അപ്പൊ ആ പ്രഹ്ലാദൻ, ആ ശുദ്ധഭക്തൻ, അവന് എന്തൊക്കെ ചെയ്തു കൊല്ലാൻ നോക്കിയല്ലേ. ശൂലം കൊണ്ട് കുത്തി, ആനയെ കൊണ്ട് ചവിട്ടിച്ചു അല്ലെ, വിഷസർപ്പങ്ങളെ കൊണ്ട് കടിപ്പിച്ചു, എന്നിട്ടും മരിച്ചില്ല. എന്റെ ഭക്തന് നാശമില്ല ഒരിക്കലും എന്ന്. ഭഗവാന്റെ ഭക്തനായാ മതി, ഭഗവാൻ എപ്പോഴും സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കും എന്നാണ്. അപ്പോ ഇവിടെ എന്താ പറയണേ, നരസിംഹമൂർത്തിയായിട്ട് വന്ന വിഷ്ണു പ്രഹ്ലാദന് ഒരു ഭയം ഉണ്ടായില്ല അല്ലെ. ദേവതമാര് പോലും ഭയന്ന് വിറച്ചു. അപ്പൊ പ്രഹ്ലാദന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അപ്പൊ ഇവിടെ എന്താ ഈ ശ്ലോകം പറയണത്? എന്താ? ഇപ്പൊ ആഹ്വാനം ചെയ്യൂ അർജുന, എന്റെ ഭക്തൻ നശിക്കില്ല അല്ലെ. സർവരും കേൾക്കട്ടെ, കേൾക്കെ നീ പറയൂ. ഭക്തന്റെ വാക്കിനാണ് ഭഗവാൻ വില കൽപ്പിക്കണത്. അപ്പൊ പറയാണ് അർജുനനോട്, കൃഷ്ണന്റെ വാക്ക്, കൃഷ്ണൻ സ്വന്തം വാക്കൊക്കെ തെറ്റിക്കും, ഭക്തന്റെ വാക്ക് തെറ്റിക്കില്ല. അപ്പൊ പറയാ, കുന്തിപുത്ര നീ ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന്. നീ എല്ലാ കവലയിലും ചെന്ന് വിളിച്ചു പറഞ്ഞോളൂ അർജുന, എന്റെ ഭക്തന് നാശമില്ല എന്ന്. അപ്പോ ഭഗവാൻ പലതവണ പ്രതിജ്ഞ ലംഘിച്ചു, എന്നാ ഭക്തന്റെ വാക്കുകള് ഭഗവാൻ ഒരിക്കലും തെറ്റിക്കില്ല. ഹരേ കൃഷ്ണ. 32-ാമത്തെ ശ്ലോകം.
മാം ഹി പാർത്ഥവ്യപാശ്രിത്യേഭിസ്യുപാഭയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേഭിയാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ആരാണെന്ന് നോക്കിയിട്ടല്ല, ആരായാലും അധമകുലത്തിൽ പിറന്നവനോ സ്ത്രീയോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും എന്താ വേണ്ടേ? ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാനിൽ ശരണാഗതി ചെയ്യുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, പ്രണമിക്കുക, ആരാധിക്കുക, ഇത്രേ ചെയ്യണ്ടു. പരമപദം പ്രാപിക്കും. ഏറ്റവും ധന്യമായിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള ശ്ലോകം 34-ാമത്തെ ശ്ലോകം. മന്മനാഭവമദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവ മാത്മാനം മത്പരായണ. എന്താ പറയണേ? 4 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടു. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കാനുള്ള ഈസി ആയിട്ടുള്ള സരള മാർഗം 4 കാര്യങ്ങളെ നമ്മൾ ചെയ്യേണ്ടു. എന്തൊക്കെ ചെയ്യണം? ഭഗവാനില് മനസ്സുറപ്പിക്കുക, ഭഗവാൻ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക, ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുക. അപ്പോഴ് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാം. ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഈ ശ്ലോകം 18-ാം അധ്യായത്തിലും ഈ ശ്ലോകം കാണാം. മലിനമായ ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തമാവാൻ കൃഷ്ണാവബോധം അല്ലാതെ മറ്റൊന്നില്ല. എല്ലാ കർമ്മങ്ങളും ഭക്തിപൂർവം ഭഗവാൻ കൃഷ്ണന് അർപ്പിക്കേണ്ടതാണ് എന്നാണ് സാരം. പരമസത്യമാണ് ശ്രീകൃഷ്ണൻ. കൃഷ്ണന്റെ പരമപ്രഭാവത്തില് ദൃഢവിശ്വാസത്തോടെ സേവന കർമ്മങ്ങളിൽ ഏർപ്പെടുക. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുക. അതാണ് വേണ്ടത്. അങ്ങനെ ആയാൽ അയാൾക്ക് സന്തുഷ്ടമായിട്ട് ജീവിക്കാം, അല്ലേ? പിന്നീട് ഭഗവാനെ പ്രാപിക്കുകയും ചെയ്യാം എന്നാണ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഈ ശ്ലോകം എല്ലാവരും പഠിക്കുക. മന്മനാഭവമദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവം ആത്മാനം മത്പരായണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ മാതാജി. നമ്മുടെ ഇന്നലെ നമ്മള് വൈജയന്തി മാലയും പിന്നെ വനമാലയും പറഞ്ഞില്ലേ മാതാജി? അത് നമ്മുടെ ഒരു മാതാജി പറഞ്ഞ് തളിരി ഇല കൊണ്ട് കെട്ടുന്നതാണ്. പക്ഷെ ശരിക്കും അല്ല മാതാജി, അത് അങ്ങനെയല്ല. എങ്ങനെയാ പിന്നെ? കാട്ടുപൂക്കള് എല്ലാ ഋതുക്കളിലും മാറി മാറി വരുന്ന കാട്ടുപൂക്കൾ പറിച്ച് നടുക്ക് കടമ്പന്ന മരത്തിന്റെ പൂവ് കൊണ്ട് മുട്ടുവര കിട്ടുന്ന മാലയാണ് വനമാല. അതെ അതെ. വൈജയന്തി മാല 5 മന്ദാരം, താമര, തുളസി, മുല്ല, തെറ്റി ഇതുകൊണ്ട് കെട്ടുന്നതാണ് വനമാല. അല്ല, വൈജയന്തി മാല. ശരി, അത് നല്ല അറിവാണ്. എല്ലാവർക്കും നല്ലതായി അത് പറഞ്ഞത്. 5 പൂക്കളെ കൊണ്ട് കെട്ടുന്നതാണ് വൈജയന്തി, അല്ലേ? ഒന്നുകൂടെ പറഞ്ഞേ. വൈജയന്തി മാല എന്ന് പറയുന്നത് താമര, മുല്ല, മന്ദാരം, തെറ്റി, തുളസി, ഇങ്ങനെ 5 പൂക്കൾ കൊണ്ട് കെട്ടുന്ന വൈജയന്തി മാല. അതെന്റെ മറ്റേതെല്ലാം കളഞ്ഞിട്ട് അത് മാറാൻ നിൽക്കരുത് കേട്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ. താങ്ക് യു മാതാജി, അത് പറഞ്ഞു തന്നേന് കേട്ടോ, അറിവ് പകർന്നു തന്നേന് നന്നായി. മാതാജി ചോദ്യങ്ങൾ എടുത്തോളൂ. ചോദ്യങ്ങള് ആരെ വായിക്കുക? ചോദ്യം വായിക്കുക ആദ്യത്തെ. ഹരേ കൃഷ്ണ. എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? ആൻസർ പറയൂ. വിശ്വാസമില്ലാത്തവർക്ക്. ഭക്തിയും സേവനത്തിൽ എന്നെ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹരേ കൃഷ്ണ. 2. ഒന്നും കൂടെ പറയും മാതാജി. ഭക്തിയും സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനാവില്ല. ഭഗവാന്റെ ശക്തികൾ എന്തൊക്കെയാ?
ആരാ എഴുതിയ? തടസ്സശക്തി, രണ്ടു തരം ശക്തികൾ ഏതാ മാതാജി? തടസ്സ ശക്തി, ബഹിരംഗ ശക്തി, അത് മൂന്നെണ്ണല്ലേ? 3 എണ്ണം ഉണ്ട്. ഇവിടെ ശക്തി ഒന്നും പറഞ്ഞില്ലേ? പരാശക്തി അപരാശക്തിയാണോ? രണ്ട് ശക്തികളാണ്. ഭഗവാന് കൊറേ ശക്തി, അനന്തമായിട്ടുള്ള ശക്തി ഉണ്ട്. നമ്മുടെ ചാപ്റ്ററിൽ ഇപ്പൊ ഏത് ശക്തിയാ പറഞ്ഞേ? അന്തരംഗ ശക്തി, ബാഹ്യരംഗ ശക്തി, ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തിയുടെ കൂടെ തടസ്ഥ ശക്തിയും വരും. 2 ശക്തി മാത്രമാണെങ്കിൽ പരാശക്തി അപരാശക്തിയാണോ? ഈ ചാപ്റ്റർ പോകുമ്പോ ഏതാ നിങ്ങൾ കണ്ടത്? വല്ലതും ശക്തി കണ്ടുവോ? ഭഗവാൻ അനന്തമായിട്ടുള്ള ശക്തിയുണ്ട്. സർവശക്തനാണ് ഭഗവാൻ. ഭഗവാന്റെ 2 ശക്തി ഏത് ചോദിക്കുമ്പോ ഇതിൽ ഏതെങ്കിലും കണ്ടിരുന്നോ നിങ്ങള്? അന്തരംഗ ശക്തി. അതെ, അത് 3 എണ്ണമില്ലേ? അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. അതെ. 2 എണ്ണമായിട്ട് ഏതാ? പരാശക്തി അപരാശക്തി പറയുമ്പോ ഇവിടത്തെയും ഭൗതികതയിലത്തെയും ആധ്യാത്മികതയിലും രണ്ടിലും ഒരേപോലെയല്ലേ? ഭഗവാൻ ഭൗതിക പ്രപഞ്ചത്തിൽ ആകെ നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാന്റെ പരാശക്തിയാണെങ്കില് അതിനേക്കാളൊക്കെ അപ്പുറം. അതിപ്പോ ഏത് ശക്തി എന്നപ്പോ ഇതിൽ കണ്ടത്? അയ്യോ, ഞാൻ ഒന്നും കൂടെ നോക്കിയിട്ട് നാളെ പറഞ്ഞു തരാം. ഇനി 9:13 എന്താ കണ്ടത്? 9:13 ഭഗവാന്റെ ആ സർവജ്ഞത്വം അറിഞ്ഞുകൊണ്ട് എപ്പോഴും ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ മുഴുക. അതാണ് 13ാമത്തെ ശ്ലോകം പറയണത്. ഭഗവാന്റെ ആ സർവജ്ഞത്വം, ശ്രേഷ്ഠതമമായ അവസ്ഥ അറിഞ്ഞിട്ട് എപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ മുഴുക എന്നുള്ളതാണ് 13. ഇനി 14 എന്താ പറയണേ? കീർത്തികൾ ആലപിച്ചും നിശ്ചിതാർത്ഥിച്ചും കൊണ്ട് എന്റെ മുൻപിൽ പ്രണമിച്ചും കൊണ്ട് വേണം എന്നെ ആരാധിക്കാൻ. നിരന്തരം ഭക്തിയോടുകൂടി ആരാധിക്കുന്നു എന്നാണ്. ഇനി 22 എന്താ പറയണേ? അനന്യ ചിന്തയന്തോ മേചന പരിപസ, എന്റെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. ഉള്ളതെല്ലാം നിലനിർത്തുകയും ചെയ്യും എന്നാണ്. പിന്നെ ഏതാ? 25 ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജീവിക്കും. പൂജകൾ ആരാധിക്കുന്നവർ അവരോടൊപ്പം ജീവിക്കും. എന്നെ ആരാധിക്കുന്നവർ ഭഗവാന്റെ ഒപ്പം. എന്തെല്ലാം ഭഗവാന് അർപ്പിക്കാം? സ്നേഹത്തോടെ ഭക്തിയോട് കൂടി ഒരാൾ എന്തെല്ലാം ഇലയോ പൂവോ മാലകളോ എന്ത് വേണമാകാം സ്വീകരിക്കും. ഇനി 27 എന്താ പറയണേ? നീ എന്ത് ചെയ്യുന്നുവോ ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് ചെയ്യാ. ഇനി ഭഗവാനെ പ്രാപിക്കാൻ എങ്ങനെ ഭഗവാനെ ആരാധിക്കണം? അത് 34ാമത്തെ ശ്ലോകം. എന്താ? മനസ്സുറപ്പിച്ച് ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും 34ാമത്തെ ശ്ലോകമാണ് പറയണത്. ഇനി രാജവിദ്യ, രാജഗുഹ്യം എന്നുള്ളത് കൊണ്ട് എന്താ അർത്ഥം? ജ്ഞാനം, രാജവിദ്യ. കിങ് ഓഫ് നോളജ്, എല്ലാ അറിവിലും വെച്ചിട്ട് ഉത്തമമായ ജ്ഞാനാണ് അല്ലെ രാജവിദ്യ. രാജഗുഹ്യം ആണ്, വളരെ കോൺഫിഡൻഷ്യൽ ആണ് അത് അല്ലെ, രഹസ്യതമമായിട്ടുള്ള അറിവാണ് അത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി എന്തെങ്കിലും ഉണ്ടോ സംശയം? എല്ലാവരും ചോദ്യോത്തരമൊക്കെ. ഇതില് വേറൊരു ചോദ്യം വിട്ടുപോയല്ലോ. ഏതാ? അതായത് ശ്ലോകം 9:22 എന്താണ് പറയുന്നത്? അതിന്റെ ഉത്തരം പറഞ്ഞിട്ടില്ല. 22 ശ്ലോകം 9:22 5ാമത്തെ ചോദ്യം. 5ാമത്തെ ചോദ്യം 22 പറഞ്ഞല്ലോ.
എന്റെ 22 പറഞ്ഞു. ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നവർക്ക് ആ അവർക്ക് അവർക്ക് വേണ്ടുന്നതൊക്കെ വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. ആ അവർക്കുള്ളതെല്ലാം ഉള്ളത് ഞാൻ നിലനിർത്തും. നിലനിർത്തുകയും ചെയ്യും. 9:25 മാതാജി പറഞ്ഞു. 22 പറഞ്ഞു. അവിടെ ഉണ്ട് സ്ക്രീൻ. ശ്ലോകം 9:25 ഉത്തരം പറഞ്ഞത്. 20 ശ്ലോകം 9:25 ഉത്തരം പറഞ്ഞത്. അല്ലല്ല 22 പറഞ്ഞു, 25 വേറെയും അല്ല. പറഞ്ഞു. ഓ സോറി, പറഞ്ഞു ഞാനത് കേട്ടു. പറഞ്ഞു കൃഷ്ണ മാതാജി, പറഞ്ഞു. രാജവിദ്യ രാജഗുഹ്യം എന്നതുകൊണ്ട് എന്താണ് ഭഗവാൻ അർത്ഥമാക്കുന്നത് ഒന്നും കൂടെ പറയൂ മാതാജി. ആ രാജവിദ്യ എന്ന് പറഞ്ഞാൽ കിങ് ഓഫ് നോളജ് ആണ്. എല്ലാ അറിവ്. ജ്ഞാനത്തിന്റെയും ഉത്തമമായിട്ടുള്ള ജ്ഞാനം, ഏറ്റവും മികച്ച ജ്ഞാനം ആണ്. അത് രാജഗുഹ്യം എന്ന് പറഞ്ഞാല് അത് വളരെ വളരെ എന്താ പറയാ, കോൺഫിഡൻഷ്യൽ ആണ്. അതെ, രഹസ്യതമമായിട്ടുള്ള അറിവാണ് ഭഗവാൻ വെളിപ്പെടുത്തി തന്നത് ഈ അധ്യായത്തിലൂടെ. ഹരേ കൃഷ്ണ. ഒരിക്കൽ കൂടെ പറയൂ, അത് രാജഗുഹ്യം. ഒന്ന് എഴുതിയവരൊന്ന് പറഞ്ഞു കൊടുക്കൂ. രാജകീയാണ്, രഹസ്യതമമായിട്ടുള്ള. അത് രാജഗുഹ്യം പറഞ്ഞു കൊടുക്കൂ ഒന്ന് എഴുതിയവര്. എല്ലാ ജ്ഞാനത്തിന്റെയും ഉത്തമ ജ്ഞാനമാണ് രാജഗുഹ്യം. എല്ലാ ഒന്നുകൂടെ പറഞ്ഞ മാതാജി, ഒന്നുകൂടെ പറഞ്ഞ മാതാജി. ശ്രേഷ്ഠമായ ജ്ഞാനം, ഉത്തമമായ, ഏറ്റവും മികച്ച ജ്ഞാനം, ഏറ്റവും കോൺഫിഡൻഷ്യൽ ആയത്, ഏറ്റവും രഹസ്യതമമായ അറിവ്, രഹസ്യതമമായിട്ടുള്ള അറിവാണിത്. മാതാജി, അത് രാജവിദ്യയല്ല, അത് എല്ലാ ജ്ഞാനത്തിന്റെയും ഉത്തമമായ ജ്ഞാനം രാജവിദ്യയല്ല. അപ്പൊ രാജഗുഹ്യം എന്താണ്? ഗുഹ്യം എന്ന് പറഞ്ഞാല് കോൺഫിഡൻഷ്യൽ, ഹൈലി കോൺഫിഡൻഷ്യൽ ആയത്. രാജഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യതമമായിട്ടുള്ള അറിവ്. ധന്യമാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സുമിത്ര മാതാജി, ഇന്ന് അറ്റൻഡൻസ് വളരെ കുറവായല്ലോ. അറ്റൻഡൻസ് നോർമൽ മാതാജി, ഇന്നലത്തെ പോലെ തന്നെയുണ്ട് ഇന്നും. അതെയോ? ഇപ്പൊ എല്ലാരും ക്വസ്റ്റ്യൻ ആൻസർ സെഷനിൽ എല്ലാരും വെളിയിൽ പോണതാ മാതാജി. അതെയോ? ആ എനിക്ക് തോന്നി, ആദ്യം ഇത് തോന്നി ഇപ്പൊ കുറവാണ്. എനിക്ക് ഉണ്ട് 59 പേര് ഉള്ളതുണ്ട് മാതാജി എന്റെ അടുത്ത്. ഫുൾ അറ്റൻഡൻസ് ഉണ്ട് മാതാജി എന്റെ അടുത്ത്. അല്ല, അത് ആളുകൾ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. ചില സീനിയൽ പോകുന്നതൊക്കെ ആയിരിക്കും. പോയിട്ടേ നമ്മൾ എൻ്റർ ആകുമ്പോഴല്ലേ അറ്റൻഡൻസ് എടുക്കുന്നേ. അപ്പൊ അവര് കുറച്ച് കഴിയുമ്പോ ലെഫ്റ്റ് ആവുന്നൊക്കെ ഉണ്ട്. അറ്റൻഡൻസ് ഇടുമ്പോ ലെഫ്റ്റ് ആവുന്നുണ്ട്, അങ്ങനെയൊക്കെ ലെഫ്റ്റ് ആവുന്നുണ്ട്. എന്നാലും ആദ്യത്തേനേക്കാൾ കുറവല്ലേ മാതാജി? അതെ, കുറവായി പോയി. ആദ്യത്തെ ദിവസം ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ മാത്രമേ ഉള്ളൂ മാതാജി. ഫസ്റ്റ് ഡേ നിറയെ ആൾക്കാരുണ്ടാവും. 77 ആണ് ഞാൻ കണ്ടത് ആദ്യത്തെ ദിവസം. അതെ അതെ, ഫസ്റ്റ് ഡേ വളരെ കൂടുതലായിരിക്കും. അത് കഴിയുമ്പോ 1 by 1 നമ്മളെ വിളിക്കുന്നുണ്ട്. ഞാൻ നാലാമത്തെ അധ്യായം മുതലല്ലേ ഞാൻ വന്നുള്ളൂ. അതെ മാതാജി, 2-3 അധ്യായം കഴിഞ്ഞാ വന്നു. അപ്പോഴും 77 ഉണ്ടായിരുന്നു. എന്താന്ന് നോക്കൂ ഒന്ന് കേട്ടോ. ശരി മാതാജി. ഒരു സംശയം കൂടെ. ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ 9:14 പറയുന്നത്. 9:14 34 അല്ല മാതാജി, ഞാൻ 4-ാമത്തെ 9:14 പറയുന്നു. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും കൊണ്ട് എന്റെ മുൻപിൽ പ്രണമിച്ചും കൊണ്ട് വേണം എന്നെ ആരാധിക്കാൻ. ഇവിടെ പറഞ്ഞ് സ്ക്രീനിൽ കാണുന്നില്ലേ 14. ഹരേ കൃഷ്ണ. ശരി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.